കൂട്ടുകാർക്ക് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കഷായമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അത് ശ്വാസമുട്ടലിനും ജലദോഷത്തിനും തൊണ്ടവേദനയൊക്കെ പോവും. ഇത് രാവിലെയും രാത്രിയും കുടിച്ചു കഴിഞ്ഞാൽ ഇതിന് ആവശ്യമായ സാധനം പറഞ്ഞു തരാം. കുരുമുളക്, ചെറിയ ഉള്ളി, കരിപ്പെട്ടിയോ ശർക്കരയോ എടുക്കാം. നാരങ്ങ, മഞ്ഞൾപ്പൊടി, തുളസി, ഇഞ്ചി, വെള്ളം, ഇടിക്കല്ല്. ഇത് ഇത്രയുമാണ് ഇതിനാവശ്യമായ സാധനം. നമുക്ക് ആദ്യം ഗ്യാസ് കത്തിക്കാം. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ സമയം കൊണ്ട് ഇഞ്ചി ചതച്ചെടുക്കാം. ഇനി നമുക്ക് ചെറിയ ഉള്ളി ചതച്ചെടുക്കാം. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് ഇനി നമുക്ക് കുരുമുളക് ചതച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി ചതച്ചതും ചെറിയ ഉള്ളി ചതച്ചതും കുരുമുളക് ചതച്ചതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് തുളസി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കുറച്ച്. ഇനി നമുക്ക് എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും മധുരത്തിനനുസരിച്ച് കരിപ്പെട്ടിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നന്നായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ നാരങ്ങാ നീർ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങളിത് കുട്ടികൾക്ക് പനിയും ചുമയും ജലദോഷവും വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ കഴിഞ്ഞ് നിൽക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. ബൈ.